Hi guys, welcome back to my channel. Today we will discuss how to lock and unlock a washing machine. ഇപ്പോൾ നമ്മളുടെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ വാഷിംഗ് മെഷീനാണ്. നമുക്ക് കാണാം പല ബട്ടൺസ് ഉണ്ട്. അതിനകത്ത് ഓൺ ഓഫ് ബട്ടൺ, പോസ് ബട്ടൺ, പിന്നെ നമുക്ക് കാണാം ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ളൊരു ബട്ടൺ ഉണ്ട്. പിന്നെ റിൻസ്, സ്പിൻ, ഓപ്ഷൻസ്, ഡിലേ എൻഡ് തുടങ്ങിയ ബട്ടണുകളും നമുക്ക് കാണാൻ പറ്റും. പിന്നെ റോട്ടറി സ്വിച്ച് ഉണ്ട്. ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വാഷിംഗ് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാനുള്ള റോട്ടറി സ്വിച്ച് ഉണ്ട്. നമുക്ക് നോക്കാം ഈ വാഷിംഗ് മെഷീൻ നമുക്ക് എങ്ങനെ അൺലോക്ക് ചെയ്യാം ഫസ്റ്റ്. കാരണം കുട്ടികൾ എന്തെങ്കിലും ഒക്കെ പിടിച്ച് ഞെക്കിയിട്ട് അത് ലോക്കായി പോയാൽ എങ്ങനെ നമുക്ക് അൺലോക്ക് ചെയ്യാം? ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ വാഷിംഗ് മെഷീൻ ഇപ്പോൾ ലോക്ക്ഡ് സ്റ്റേജിലാണ്. നമുക്ക് നോക്കാം, ഈ ബട്ടണിലെല്ലാം പ്രസ് ചെയ്ത് നോക്കാം. വാഷിംഗ് മെഷീൻ അനങ്ങുന്നില്ല. ഇപ്പോഴും അത് ലോക്കായി കിടക്കുന്നത് കാണാം. നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി ഓൺ ചെയ്താലും യാതൊരു മാറ്റവുമില്ല. സ്റ്റിൽ ഇറ്റ് ഈസ് ലോക്ക്ഡ്. നമുക്ക് ഇതിനെ എങ്ങനെ റിക്കവർ ചെയ്യാം? ലോക്കായി പോയൊരു വാഷിംഗ് മെഷീൻ എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും? ലെറ്റ് us see. ഈ ലോക്ക് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ എങ്ങനെ അൺലോക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ കാണുന്ന പോലെ ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്, സ്പിൻ കൺട്രോൾ ഉണ്ട്. നമുക്ക് ഈ രണ്ട് ബട്ടണും പ്രസ് ചെയ്ത് പിടിക്കാം. അങ്ങനെ ഒരു 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഈ ലോക്ക് അൺലോക്കായി മാറുന്നത് കാണാൻ പറ്റും. കണ്ടോ? അതുപോലെ അടുത്ത ഓപ്ഷനായിട്ട് സ്പിൻ കൺട്രോളും ഓപ്ഷൻ ബട്ടണും, ഇത് രണ്ടും പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഒന്ന് ലോക്ക് ചെയ്ത് നോക്കാം. വീണ്ടും നമ്മൾ ടെമ്പറേച്ചർ കൺട്രോളിലും സ്പിൻ കൺട്രോളിലും പ്രസ് ചെയ്യുന്നു. 3 സെക്കൻഡ് പ്രസ് ചെയ്താൽ തിരിച്ച് ലോക്കായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ ലോക്ക് ചെയ്യുന്നതും അൺലോക്ക് ചെയ്യുന്നതും. ഇത് ഈ പർട്ടിക്കുലർ മോഡലിൽ മാത്രമാണ് കേട്ടോ. മറ്റു മോഡലുകളിൽ മറ്റു രീതിയിലായിരിക്കാം. സോ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ.